വൃക്ഷം എന്ന വിഷയത്തിൽ മലയാളത്തിൻ്റെ പ്രശസ്ത കവി എൻ വി കൃഷ്ണവാര്യരുടെ മരങ്ങളും വള്ളികളും എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. ഞങ്ങളുടെ തറവാട്ടു വീട്ടിലെ പാമ്പിൻ കാവിൽ തിങ്ങി നിന്നതിൽ എത്ര വൃക്ഷങ്ങൾ. ഞങ്ങളുടെ തറവാട്ടു വീട്ടിലെ പാമ്പിൻ കാവിൽ തിങ്ങി നിന്നതിൽ എത്ര വൃക്ഷങ്ങൾ. പൂത്താൽ നാട്ടിലെങ്ങുമേ മാംസം ചീഞ്ഞ ദുർനാറ്റം നിറച്ച് ഏറെ പൊങ്ങിയ രണ്ടോ മൂന്നോ കാവള ദേശത്തുള്ള പിള്ളർക്കു മുഴുവനും തിന്നുവാൻ ചുളചുകന്നുള്ളിലെത്രയും ഇനിപ്പാർന്ന ചക്കകളുതിർക്കുന്നതാം ഐനി ചെന്നറിയാതിലൊട്ടാൽ പിന്നെ മേലെല്ലാം തിണർക്കുന്ന വൻചേര് അപ്പാപിതൻ പകയ്ക്കൊരു സിദ്ധൌഷധമായി കെട്ടിപ്പിടിച്ചൻ പോടു നാട്ടാർ വലം വെച്ചു കുമ്പിടും താന്നി നാണമെന്നിയെ പൊന്നിൽ കുളിച്ചു നിൽക്കും കൊന്ന നാണമെന്നിയെ പൊന്നിൽ കുളിച്ചു നിൽക്കും കൊന്ന മാണിക്യം വാരി തൂവിക്കളി മഞ്ചാടിയും ഇനിയും പേരോർക്കാതെ എത്രയോ പടുമരം. ഇനിയും പേരോർക്കാതെ എത്രയോ പടുമരം. അവയിൽ ചുറ്റിപ്പിണഞ്ഞുള്ള വള്ളികൾ വെള്ളക്കുന്നിയും ചെങ്കുന്നിയും ക്രൂരമുൾച്ചെപ്പിന്നുള്ളിൽ മിന്നുന്ന കോട്ടിക്കായ്കളൊളിക്കും കഴഞ്ചിയും നീണ്ടു തൂങ്ങിയിടുമൂഞ്ഞാൽ വള്ളികൾ നീണ്ടു തൂങ്ങിയിടുമൂഞ്ഞാൽ വള്ളികൾ മഞ്ഞാൽ ചുണ്ടുവിണ്ടുകീറിയിടും തിരുവാതിരക്കാലത്തെൻ്റെ നാട്ടുകാർ ഊഞ്ഞാൽ കെട്ടിയാടുവാൻ പെരുമ്പാമ്പിന്നൊത്ത വള്ളികളിവ വന്നറുത്തിയിടും പൊട്ടിച്ചാടുകയില്ലി ഊഞ്ഞാൽ ഉണങ്ങിക്കരിഞ്ഞാലും ആടുവോരുടെ കനം എത്രമേൽ കവിഞ്ഞാലും പ്ലാവിന്മേൽ നീട്ടിക്കെട്ടും വള്ളിയൂഞ്ഞാലിൽ കേറി പാടിയാടിയിടും മെല്ലെ വലിയമ്മമാ. പിന്നെ പെട്ട ചേർന്നേറെ കുതിച്ച് ഇല പോയി തൊടും ചില ചട്ടമ്പി പെൺപിള്ളമാർ ചിലപ്പോൾ ആൺപിള്ളാരും ആട്ടത്തോടൊപ്പം കേൾക്കാം പല മാതിരി ഊഞ്ഞാൽ പാട്ടുകൾ പൊട്ടിച്ചിരി അങ്ങനെയൊരു കാലം. ആട്ടത്തോടൊപ്പം കേൾക്കാം പല മാ